ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ. ലൈവ് വന്നിട്ടുണ്ടോ ഒന്ന് ചെക്ക് ചെയ്യാമോ? ലൈവ് വന്നിട്ടുണ്ടോ? വന്നിട്ടുണ്ട് മാതാജി, മാതാജി വന്നിട്ടുണ്ട്. വന്നിട്ടുണ്ട് മാതാജി, ഷെയറും ചെയ്തു. വന്നിട്ടുണ്ട്. ഓക്കെ, ഹരേ കൃഷ്ണ. ക്ലാസ് തുടങ്ങാം കേട്ടോ. ഓം ജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം മേന ഭൂതലെ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാധികം വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാന്വിതം താം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഗണലളിത ശ്രീവിശാഖാന്വിതം ഹേ കൃഷ്ണ കരുണാസിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരൂപ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാകസ്വാമി ഇതി നാമിനി നമ. ആചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരകഥാദാമതായ നഗരഗ്രാമതാരിണേ നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമി ഇതി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ നാരായണം നമസ്കൃഭ്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതീർ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാഗോവിന്ദന്റെ കീഴിലുള്ള ഭാഗവതം പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. നമ്മൾ എന്താണ് എത്രാമത്തെ ശ്ലോകമാണ് ഇന്ന് പഠിക്കുന്നത്? 24ാമത്തെ ശ്ലോകമാണ് ഇനി പറയേണ്ടത് അല്ലെ? അപ്പൊ എന്താ പറഞ്ഞത്? 24 എടുത്തു കഴിഞ്ഞോ? ഓക്കെ, അപ്പൊ 25ാമത്തെ ശ്ലോകത്തിലേക്ക് പോവാം നമ്മൾക്ക്. അപ്പൊ എന്താണ്? അജ്ഞരായിട്ടുള്ള ജനങ്ങളോട് അതീവ കൃപയുള്ള ഋഷി വ്യാസദേവൻ എന്ത് ചെയ്തു? അല്പജ്ഞാനികൾക്ക് പോലും ഉൾക്കൊള്ളാവുന്ന വിധത്തിൽ വേദങ്ങളെ ചിട്ടപ്പെടുത്തി. അപ്പോ ഹരേ കൃഷ്ണ, ദയവേത് മ്യൂട്ടിലിരിക്കൂട്ടോ. എന്താണ് ഇവിടെ പറയുന്നത്? യോഗ്യനായ ബ്രാഹ്മണനല്ലാത്ത ഒരുവനും വേദാഭ്യാസനം നടത്താൻ യത്നിക്കരുതെന്ന നിയന്ത്രണം ഉണ്ട് എന്ന് പറഞ്ഞു അല്ലെ? എന്താ കാരണം? ആ ക്വാളിറ്റി ഉണ്ടാവില്ല, യോഗ്യത ഉണ്ടാവണം എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞത്. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് എന്ത് ചെയ്തത്? വ്യാസദേവൻ എന്ത് ചെയ്തു? മഹാഭാരതം രചിച്ചു അല്ലെ? സത്വഗുണം ക്ഷയിച്ച് സാമാന്യ ജനങ്ങൾക്ക് ആ വേദങ്ങളൊന്നും മനസ്സിലാക്കാൻ സാധിക്കില്ല എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് എന്താണ് സത്വഗുണം എല്ലാ ജനങ്ങളിലും, അതായത് സാമാന്യ ജനങ്ങളിൽ പോലും അത് കാണാൻ സാധിക്കില്ല എന്നുള്ളത് അറിഞ്ഞുകൊണ്ടാണ് വേദങ്ങളെ പല തരത്തിലായിട്ട് വിഭജിച്ചത്. ഇനി 25ാമത്തെ ശ്ലോകമാണ് അല്ലെ? ഇത് നമ്മൾ പറഞ്ഞതാണോ? ഹരേ കൃഷ്ണ. ശ്രീ ശൂദ്രാദിജ ബന്ധൂനാം പ്രവീണാശ്രുതി ഗോചര കർമ്മ ശ്രേയസി മൂഢാനാം ശ്രേയ ഏവാ ഭവേദിക ഇത് ഭാരതമാഖ്യാനം കൃപയാമുനിനാകൃതം. നമ്മൾ വായിച്ചു തോന്നുന്നുണ്ട് അല്ലെ ഈ ശ്ലോകം? 26 വായിച്ചായിരുന്നു ആണല്ലേ? അപ്രകാരം പ്രധാന സംസ്കാരങ്ങൾ. ഓക്കെ, അപ്പൊ എന്തിനു വേണ്ടിയിട്ടാണ്? അപ്പൊ ഇവിടെയാണ് മഹാഭാരതം എന്തിനാണ് രചിച്ചത് എന്ന് പറയുന്നത് കേട്ടോ. ഇനി സാമാന്യ ജനങ്ങളുടെ സമഗ്രക്ഷേമത്തിനായി വേദമൂല്യങ്ങൾ ഉൾക്കൊള്ളുന്ന സാഹിത്യങ്ങൾ രചിച്ചുവെങ്കിലും ശ്രീ വ്യാസദേവൻ സ്വയം സംതൃപ്തനായിരുന്നില്ല. അവിധമായ എല്ലാ പ്രവർത്തനങ്ങളാലും അദ്ദേഹം സംതൃപ്തനാകുമെന്ന പ്രതീക്ഷ. ഈ ശ്ലോകമാണ് നമ്മൾ തുടങ്ങേണ്ടത് അല്ലെ? ഏവം പ്രവർത്തസ്യ സദാ ബോധാനാം ശ്രേയസീതി ചാഹ. ചൊല്ലിക്കോളൂ. ഏവം സർവാത്മാകേനാഭിയതയം തദഃ വ്യാപൃതനായ ഒരുവൻ സദാ നിരന്തരം ഭൂതാനം ജീവസത്തകളുടെ ശ്രേയസി ആത്യന്തികമായ നന്മയിൽ
ദ്വിജാഹ അല്ലയോ ദ്വിജന്മാരെ സർവാത്മകേന അഭി എല്ലാ പ്രകാരത്തിലും യഥാ എപ്പോൾ ഇല്ല അതുഷ്യ സംതൃപ്തനായി തീരുക ഹൃദയം മനസ്സ് തതഹ അതിൽ വിവർത്തനം അല്ലയോ ദ്വിജരായ ബ്രാഹ്മണരെ ഇപ്രകാരം സർവമാന ജനങ്ങളുടെയും സമഗ്രക്ഷേമത്തിനായി സ്വയം വ്യാപൃതനായിരുന്നിട്ടും കൂടി അദ്ദേഹത്തിന്റെ മനസ്സ് സംതൃപ്തമായിരുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പൊ എന്താണ് പറയുന്നത്? ഈ എല്ലാ ജനങ്ങളുടെയും ക്ഷേമത്തിന് വേണ്ടിയിട്ട് സ്വയം വ്യാപൃതനായിരുന്നു എന്നിട്ടും കൂടി അദ്ദേഹത്തിന്റെ മനസ്സ് സംതൃപ്തമായിരുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പൊ എന്താണ് അതിന് കാരണം എന്ന് അറിയില്ല. അപ്പൊ ഇത്രയും എന്താണ് മഹാഭാരതം സ്റ്റോറി രൂപത്തിലാണ്, എല്ലാവർക്കും മനസ്സിലാവും. അപ്പൊ എല്ലാ കാര്യങ്ങളെ കുറിച്ചിട്ടും പറഞ്ഞിട്ടുണ്ട്, വേദങ്ങളിലുള്ള എല്ലാ വിവരങ്ങളും അതിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. എന്നിട്ടും എന്താണ് വ്യാസദേവന്റെ മനസ്സിൽ വന്നു കഴിഞ്ഞിട്ട് ഒരു തൃപ്തി വരുന്നില്ല. അപ്പൊ എന്തോ ഒരു കുറവുണ്ട് എന്ന് അദ്ദേഹത്തിന്റെ ഉള്ളിൽ തോന്നുകയാണ്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. സാമാന്യ ജനങ്ങളുടെ സമഗ്രക്ഷേമത്തിനായി വേദമൂല്യങ്ങൾ ഉൾക്കൊള്ളുന്ന സാഹിത്യങ്ങൾ രചിച്ചു എങ്കിലും ശ്രീ വ്യാസദേവൻ സ്വയം സംതൃപ്തനായിരുന്നില്ല. അവ്യതമായ എല്ലാ പ്രവർത്തനങ്ങളാലും അദ്ദേഹം സംതൃപ്തനാകുമെന്ന് പ്രതീക്ഷിക്കപ്പെട്ടിരുന്നു. കാരണം സംതൃപ്തി ഉണ്ടാവുന്ന ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. കാരണം മഹാഭാരതം കൂടി എഴുതി കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാം പൂർത്തിയായി, ആ ഒരു തൃപ്തി നമ്മൾക്ക് കിട്ടും എന്നാണ്. നമ്മളൊരു ജോലി തുടങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിൽ തോന്നുന്ന മാതിരി അത് അവസാനിപ്പിച്ചു കഴിഞ്ഞാലാണ് നമുക്കൊരു തൃപ്തി വരുള്ളൂ, അല്ലെ? അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾക്ക് എന്ത് തോന്നും? എന്തോ ഒരു കുറവുണ്ട്, എന്താണ് ചിലപ്പോൾ നമുക്ക് മനസ്സിലാവില്ല എന്തായാലും. എന്നിട്ട് നമ്മൾ അനലൈസ് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ടല്ലോ, പിന്നെ എന്താണ് ഈ കുറവ് വരുന്നത് എന്നുള്ളത് നമുക്ക് തോന്നുന്നത് മനസ്സിലാവില്ല. അതങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ആരുണ്ടായിരുന്നത്? വ്യാസദേവൻ ഉണ്ടായിരുന്നത്. പക്ഷെ ആത്യന്തികമായി അദ്ദേഹം സംതൃപ്തനായില്ല എന്നാണ് ഇവിടെ പറയുന്നത്. നാദി പ്രസീത ധൃതയ സരസ്വത്യടേശുജ ഇതം ചോവാച ധർമ്മവിത് ഇല്ല അതിപ്രസീദ അത്യധികമായി സംതൃപ്തനായി ഹൃദയത്തിൽ സരസ്വതി നദിയുടെ തടേ തീരത്ത് ശുദ്ധനായി വിതർക്കയൻ പര്യാലോചിച്ചുകൊണ്ട് വിവിക്തസ്തഹ ഏകാന്ത സ്ഥലത്ത് നിലകൊണ്ട് ഇതും ഉവാച പറഞ്ഞു ധർമ്മം എന്തെന്ന് അറിയുന്നവൻ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ്. അപ്രകാരം ഹൃദയത്തിൽ അതൃപ്തനായി ഋഷി ധർമ്മസാരം അറിയാവുന്നതിനാൽ തൽക്ഷണം ആലോചന നിമഗ്നനാവുകയും തനിക്കുള്ളിൽ ഇപ്രകാരം ഉരിയാടുകയും ചെയ്തു. അപ്പൊ ഇങ്ങനെ ഉള്ളില് ആ ഒരു തൃപ്തി വരാത്ത കാരണം കൊണ്ട് ഇങ്ങനെ എന്താണ് എല്ലാ ധർമ്മങ്ങളുടെയും സാരം അറിയുന്ന ആളാണല്ലേ. കാരണം ഭഗവാന്റെ അവതാരമാണ്, കൃഷ്ണ ദ്വൈപായനായിട്ട് ശക്തിയാവേശ അവതാരമാണ് വ്യാസദേവൻ എന്ന് പറയുന്നത്. അപ്പൊ എന്നിട്ട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്തായിരിക്കും കാരണം, എന്തുകൊണ്ടാണ് എനിക്ക് ആ ഒരു തൃപ്തി കിട്ടാത്തത് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഉള്ളിൽ ഇങ്ങനെ പറഞ്ഞു എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. ഭാവാർത്ഥം ഋഷി തന്റെ ഹൃദയം അതൃപ്തമാക്കാൻ കാരണം എന്തെന്ന് അന്വേഷിക്കാൻ ആരംഭിച്ചു. ഹൃദയം സംതൃപ്തമല്ലെങ്കിൽ ഒരുവന് ഒരിക്കലും പരിപൂർണത കൈവരിക്കാനാകില്ല. ഹൃദയത്തിന്റെ ഈ സംതൃപ്തി ഭൗതിക വസ്തുക്കൾക്ക് ഉപരിയായി അന്വേഷിച്ചു കണ്ടെത്തണം. അപ്പൊ എന്താണ് എന്നിങ്ങനെ ആലോചിക്കുകയാണ്, അനലൈസ് ചെയ്യുക. അപ്പോൾ ഒന്നും നമ്മളുടെ മാറിയുള്ള ആൾക്കാരല്ല ഈ മുനിമാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വ്യാസദേവൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് തന്റെ പാസ്റ്റിനെ കുറിച്ചിട്ടും ഒരു ഫ്യൂച്ചറിൽ എന്താണ് വരാൻ പോണെന്നുള്ളതിനെ കുറിച്ചൊക്കെ അറിവുണ്ട്. അതുകൊണ്ടാണ് അതെല്ലാം ആലോചിച്ചുകൊണ്ടാണ് ഈ ഭാഗവതം ഈ മഹാഭാരതം വരയ്ക്കും രചിച്ചിട്ടുള്ളത്, അല്ലെ? വേദങ്ങളെയൊക്കെ പകുത്തുകൊണ്ട്, അല്ലെ? അപ്പൊ ഹൃദയം സംതൃപ്ത അല്ലെങ്കിൽ ഒരിക്കലും, അപ്പൊ നമ്മളുടെ മനസ്സിൽ എപ്പോഴെങ്കിലും ഒരു അജിറ്റേഷൻ വന്നു കഴിഞ്ഞാൽ, നമ്മൾക്ക് എന്തെങ്കിലും ഒരു ടെൻഷൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒന്നും വേണ്ട, ഈ ജോലി ഇത് എനിക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു ടെൻഷൻ വന്നു നിൽക്കും. നമ്മളൊരു ജോലി ചെയ്യുന്നതിന് മുമ്പ് തന്നെ അപ്പൊ തന്നെ അത് പൂർണ്ണമായിട്ട് തൃപ്തിയോടുകൂടി ചെയ്യാനും ബുദ്ധിമുട്ടാണ്, അത് പരിപൂർണത കൈവരിക്കാനായിട്ട്. കാരണം നമ്മളുടെ മനസ്സ് ശാന്തമാണെങ്കിൽ മാത്രമാണ് നമ്മളുടെ ബുദ്ധി ഏകാഗ്രമാക്കാനായിട്ട് സാധിക്കുള്ളൂ. ആ ബുദ്ധി ഏകാഗ്രമായിട്ട് ആയാൽ മാത്രമാണ് നമ്മൾക്ക് നല്ല വിധത്തിൽ ഓരോ പ്രവൃത്തിയും ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ മനസ്സിൽ നമ്മൾക്ക് എന്തെങ്കിലും ടെൻഷൻ വന്നു, സ്ട്രെസ് വന്നു, അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ സാധാരണയായിട്ട് നന്നായി ചെയ്യുന്ന ജോലികൾ പോലും ആ ഒരു സമയത്ത് നമുക്ക് നന്നായി ചെയ്യാനായിട്ട് സാധിച്ചു എന്ന് വരില്ല. അതുകൊണ്ടാണ് അപ്പൊ ഹൃദയത്തിന്റെ ഈ സംതൃപ്തി ഭൗതിക വസ്തുക്കൾക്ക് ഉപരിയായി അന്വേഷിച്ചു കണ്ടെത്തണം. അപ്പൊ ഈ ഭൗതിക വസ്തുക്കളിൽ നമ്മൾക്ക് സന്തോഷം തോന്നാം, ഒരു കുറച്ചു നേരത്തേക്കൊക്കെ. അതിനേക്കാളൊക്കെ ഉപരിയാണ് നമ്മളുടെ യഥാർത്ഥത്തിൽ നമ്മൾക്കൊരു തൃപ്തി എന്ന് പറയുന്നത്. അത് എന്തിനു മേലെ കണ്ടെത്തണം? ഭൗതിക വസ്തുക്കൾക്ക് ഉപരിയായിട്ടാണ് കണ്ടെത്തേണ്ടത് എന്ന് പറയുകയാണ് ഇവിടെ. ശ്ലോകം 28-29. ധൃതവ്രതേന ഹീമയ ചന്താംസി ഗുരവോഗ്നയഃ
മാനിതാ നിർവ്യളീകേന ഗൃഹീതം ചാനുശാസനം ഭാരതവ്യപദേശേന ക്യാംനായാർത്ഥശ്ച പ്രദർശിതഃ ദൃശ്യതേ യത്ര ധർമാദി സ്ത്രീശൂദ്രാദിഭിരപ്യുത ധൃതവ്രതേന കർശനമായ അച്ചടക്കത്തോടെയുള്ള വ്രതത്തിനു വിധേയനായി ഹി നിശ്ചയമായും മയ എന്നാൽ ഛന്ദാംസി വേദമന്ത്രങ്ങൾ ഗുരവക ആത്മീയ ആചാര്യന്മാർ അഗ്നയക യാഗാഗ്നി മാനിതാഹ നേരായ വണ്ണം ആരാധിച്ചു നിർവ്യളീകേന കപടഭാവമില്ലാതെ ഗൃഹീതം ച സ്വീകരിക്കുകയും ചെയ്തു അനുശാസനം പാരമ്പര്യ ശിക്ഷണം ഭാരത മഹാഭാരതം വ്യപദേശേന രചനയാൽ ഹി നിശ്ചയമായും ആപ്നായ അർത്ഥഃ ശിഷ്യപരമ്പരയുടെ പൊരുൾ ച പ്രദർശിതഃ ഉചിതമായി വിശദീകരിച്ചു ദൃശ്യതേ ആവശ്യമായതിലൂടെ എത്ര എവിടെ ധർമ്മ ആദിഹി ധർമ്മമാർഗം സ്ത്രീ ശൂദ്ര ആദിഭിഹി അഭി സ്ത്രീകൾ ശൂദ്രർ തുടങ്ങിയവരാൽ പോലും ഉതഹ പറയപ്പെടുക വിവർത്തനം കർശനമായ അച്ചടക്കത്തോടുകൂടിയുള്ള വ്രതങ്ങൾക്ക് വിധേയനായി ഞാൻ നിർവ്യാജമായി വേദങ്ങളെയും ആധ്യാത്മിക ഗുരുക്കളെയും യാഗാഗ്നിയെയും ആരാധിച്ചിട്ടുണ്ട് എല്ലാ അനുശാസനങ്ങളെയും പാലിച്ചിട്ടുമുണ്ട് അതുകൂടാതെ സ്ത്രീകൾക്കും ശൂദ്രന്മാർക്കും മറ്റുള്ളവർക്കും പോലും ധർമ്മത്തിന്റെ മാർഗം കാണാൻ കഴിയുന്ന വിധത്തിൽ മഹാഭാരതത്തിന്റെ വർണ്ണനയിലൂടെ ശിഷ്യപരമ്പരയുടെ പൊരുൾ കാട്ടിത്തരുകയും ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം എന്താണ് ഇപ്പോ എന്താണ് വ്യാസദേവന്റെ ഉള്ളിൽ വരുന്ന ചിന്തകൾ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത് കേട്ടോ. വിവർത്തന ശ്രീല പ്രപാദിക്ക് ജയ്. ഇനി എന്താണ് പറയുന്നത്? കർശനമായ അച്ചടക്കത്തോടെയുള്ള വ്രതങ്ങൾക്ക് വിധേയനായിട്ട്. അപ്പൊ എല്ലാ വ്രതങ്ങളും പൂർണ്ണമായിട്ടും പാലിക്കുന്ന ഒരാളാണ് വ്യാസദേവര്. അവരെല്ലാം വന്നു കഴിഞ്ഞിട്ട് ശുദ്ധഭക്തരാണ് അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാ ചിട്ടകളും പാലിക്കും. എല്ലാം ധർമാനുസൃതമായിട്ട് ശാസ്ത്രങ്ങളിൽ എന്താണോ പറഞ്ഞിട്ടുള്ളത് അതിനനുസരിച്ചാണ് അവരുടെ ജീവിതം മുഴുവനുള്ളത്. അപ്പൊ നിർവ്യാജമായിട്ട്, അതായത് ഏത് കള്ളത്തരവും ഇല്ലാണ്ട്, അതായത് എന്താണോ ഭഗവാൻ പറഞ്ഞത് അത് അതേപടി, അതാണ് നിർവ്യാജമായിട്ട്. വ്യാജം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ കള്ളത്തരം ചെയ്യുക. അപ്പൊ അവിടെ എന്താ പറയുന്നത്? ഭഗവാൻ പറയാത്ത എന്തെങ്കിലും കാര്യം ഞാൻ കൂടുതലായിട്ട് ആഡ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും സാധനം കട്ട് ചെയ്തിട്ട് പറയുന്നു അല്ലെ. അപ്പൊ അങ്ങനെ ചെയ്യാതെ അത് അതേപോലെ എന്നാണ് ഇവിടെ അർത്ഥം കേട്ടോ. ഞാൻ നിർവ്യാജമായി വേദങ്ങളെയും ആധ്യാത്മിക ഗുരുക്കന്മാരെയും യാഗാഗ്നിയെയും ആരാധിച്ചിട്ടുണ്ട്. അപ്പൊ എന്താണ്? വേദങ്ങളെയും ആധ്യാത്മിക ഗുരുക്കളെയും ഒക്കെ പൂർണ്ണ മനസ്സോടുകൂടി ശരണാഗതിയായിട്ട് ആണ് ഞാൻ ആരാധിച്ചിട്ടുള്ളത്. എല്ലാ അനുശാസനങ്ങളെയും പാലിച്ചിട്ടുമുണ്ട്. അതുകൂടാതെ സ്ത്രീകൾക്കും ശൂദ്രർക്കും മറ്റുള്ളവർക്കും പോലും ധർമ്മത്തിന്റെ മാർഗം കാണാൻ കഴിയുന്നു. അപ്പൊ അതായത് ഏതൊരു അറിവില്ലാത്ത ഒരാൾക്കും ഭഗവാനെ കുറിച്ച് അറിയാനും ഭഗവാന്റെ അടുത്ത് എത്താനുമുള്ള ഒരു മാർഗമായിട്ട് മഹാഭാരതം രചിച്ചിട്ടുണ്ട്. പിന്നെന്താണ്? ശിഷ്യ പരമ്പരയുടെ പൊരുൾ കാട്ടിത്തരുകയും ചെയ്തിട്ടുണ്ട്. അപ്പോ അതിലൂടെ ഈ മഹാഭാരതത്തിലൂടെ എന്താണ്? ഒരു ശിഷ്യ പരമ്പരയിൽ കൂടി എങ്ങനെയാണ് ഭഗവാനിൽ എത്തേണ്ടത്, അതായത് ആത്മീയ ജ്ഞാനം നമ്മൾ ഒരു ഗുരുവിൽ കൂടി എങ്ങനെ നേടണം എന്നുള്ളതൊക്കെ എന്താണ് ഈ മഹാഭാരതം മൂലം ഞാൻ കാട്ടിക്കൊടുത്തിട്ടുണ്ട് ഈ ആൾക്കാർക്ക്. പിന്നെ എന്താണ് ബാക്കിയുള്ളത്? എന്തുകൊണ്ടാണ് എനിക്ക് തൃപ്തി കിട്ടാത്തത് എന്നുള്ളതാണ് വ്യാസദേവന്റെ സംശയം. ഭാവാർത്ഥം ശ്രീല പ്രപാദിക്ക് ജയ്. ഗുരുശിഷ്യ പരമ്പരയിൽ കർശനമായ അച്ചടക്കത്തോടെയുള്ള വ്രതത്തിന് വിധേയനാകാതെ ആർക്കും വേദങ്ങളുടെ പൊരുൾ ഗ്രഹിക്കാൻ സാധ്യമല്ല. അങ്ങനെ വേദസാരം ഗ്രഹിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തി വേദങ്ങൾ, ആത്മീയ ആചാര്യന്മാർ, യാഗാഗ്നി എന്നിവയെ നിശ്ചയമായും ആരാധിക്കണം. വേദജ്ഞാനത്തിന്റെ ഈ സങ്കീർണതകളെല്ലാം സ്ത്രീജനങ്ങൾ, തൊഴിലാളി വർഗം, ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ കുടുംബങ്ങളിലെ അയോഗ്യരായ അംഗങ്ങൾ എന്നിവർക്ക് മനസ്സിലാകുന്നതിനായി ചിട്ടയോടെ മഹാഭാരതത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നു. ഈ യുഗത്തിൽ മൂലവേദങ്ങളെക്കാളും കൂടുതൽ അത്യാവശ്യമായത് മഹാഭാരതമാണ്. എന്താണ് പറയുന്നത് ഇവിടെ? അപ്പൊ എന്താണ്? എല്ലാത്തിനെ കുറിച്ചിട്ടും അല്ലെ, വ്യക്തി വേദസാരം ഗ്രഹിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി എന്താ വേണ്ടത്? വേദങ്ങളെയും ആത്മായ ആചാര്യന്മാരെയും യാഗാഗ്നിയെയും നിശ്ചയമായും ആരാധിക്കണം എന്നാണ്. അത് നിർവ്യാജം ചെയ്തിട്ടുണ്ട് എന്നാണ് പറയുന്നത് അല്ലെ വ്യാസദേവർ. പിന്നെന്താ? വേദജ്ഞാനങ്ങളുടെ ഈ സങ്കീർണതകളെല്ലാം സ്ത്രീജനങ്ങൾ, തൊഴിലാളി വർഗം, ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ കുടുംബങ്ങൾ അല്ലെ, അതായത് നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലെ, എന്താണ്? ഈവൻ ഒരു ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ചാലും എല്ലാവരും ബ്രാഹ്മണരാവണമെന്നില്ല, ക്വാളിറ്റി ഉണ്ടാവണമെന്നില്ല. അങ്ങനെ ഇല്ലാത്ത ആൾക്കാരാണ് എന്തെന്ന് പറയുന്നത്?
ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യ കുടുംബങ്ങളിലെ അയോഗ്യരായ അംഗങ്ങൾ. അത് നമ്മൾ പറഞ്ഞു അല്ലെ, അവർക്കൊക്കെ ഒരു രണ്ടാമത്തെ ഒരു ജന്മമുണ്ട്, ഒരു പൂണൂൽ ഇട്ടിട്ടുള്ള ഒരു ലൈഫാണ്. അതായത് ക്ഷത്രിയന്റെ പൂർണ്ണമായിട്ടുള്ള കടമകളൊക്കെ പഠിച്ചുകൊണ്ട് അവരെന്തൊക്കെയാണോ അഭ്യസിക്കേണ്ടത് അത് ബ്രഹ്മചര്യത്തിൽ കൂടി അഭ്യസിച്ചുകൊണ്ട് അവർക്ക് ആ പൂണൂൽ ലഭിക്കും. ഏത് ഇതാണെന്നുണ്ടെങ്കിലും അതെല്ലാവർക്കും ഉണ്ട്, ബ്രാഹ്മണർക്കും ഉണ്ട്, ക്ഷത്രിയർക്കും ഉണ്ട്, വൈശ്യർക്കും ഉണ്ട്. അപ്പൊ അവർക്ക് ആ രണ്ടാമത്തെ ആ പൂണൂൽ എന്നുള്ളത് അവർക്ക് ലഭിക്കുമ്പോഴാണ് അവർ യഥാർത്ഥ ക്ഷത്രിയനോ യഥാർത്ഥ ബ്രാഹ്മണനോ യഥാർത്ഥ വൈശ്യനോ ആകുന്നത്. എന്നാൽ ആ ഒരു ലെവലിലേക്ക് ക്വാളിഫിക്കേഷൻ ഇല്ലാത്ത ആൾക്കാർക്ക് ഈവൻ പൂണൂൽ ഒരു ഫോർമാലിറ്റി ആയിട്ട് ഇട്ടാൽ കൂടി ആ യോഗ്യത ഇല്ലാത്ത ആൾക്കാരെ എന്തെന്നാ നമ്മൾ പറയുക, എന്താണ് ദ്വിജബന്ധു പറയും. ഓക്കെ, അപ്പൊ ദ്വിജബന്ധു അതാണ് ഇവിടെ പറയുന്നത്. അവർക്കും കൂടി മനസ്സിലാവുന്ന വിധത്തിലാണ് സ്ത്രീകൾക്കായാലും തൊഴിലാളി, അതായത് ശൂദ്രർക്ക് എന്ന് പറഞ്ഞുമ്പോൾ പൂണൂൽ കർമ്മം അങ്ങനെ ഇല്ല. കാരണം എന്താണ്, അവർക്ക് അതിന് ഇത് പഠിക്കാനുള്ള ആ ബുദ്ധിശക്തി ഇല്ല എന്നുള്ള ലെവലിലാണ് അങ്ങനത്തെ ആൾക്കാർ വന്നിട്ടുള്ളത് ഈ ലോകത്ത്. അവർക്ക് എന്താണ് സംസ്കൃതം പോകട്ടെ, അതായത് ധർമ്മജ്ഞാനമൊക്കെ പറഞ്ഞു കൊടുത്താലും മനസ്സിലാവുന്ന രീതിയിൽ അവരുടെ ബുദ്ധി ഉണ്ടാവില്ല എന്നുള്ള ലെവലില്. അപ്പൊ ഇത്രയും അവർക്ക് പോലും ഭഗവാന്റെ അടുത്ത് എത്താവുന്ന രീതിയിലാണ് ഈ മഹാഭാരതം വർണ്ണിച്ചിട്ടുള്ളത്, ഒരു കഥ രൂപത്തില്. എല്ലാവർക്കും മഹാഭാരതത്തിന്റെ കഥ അറിയാതെ ആരും ഉണ്ടാവില്ല അല്ലെ. അപ്പൊ ഈ യുഗത്തിൽ മൂലവേദങ്ങളെക്കാൾ, അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളുടെ കലിയുഗത്തില് എല്ലാവരും ഈവൻ ബ്രാഹ്മണന്മാരടക്കം ശൂദ്രരുടെ ലെവലാണ് ജനിച്ചിട്ടുള്ളത് എന്നാണ് പറയുന്നത്. ബുദ്ധിശക്തി കുറവാണ്, അതുപോലെ അവർക്ക് എന്താ പറയാ ക്ഷമ കുറവാണ്, പെട്ടെന്ന് കോപം വരും. അപ്പൊ ഇങ്ങനത്തെ ദോഷങ്ങളൊക്കെ ഉണ്ട് ഈ കലിയുഗത്തില്. അപ്പൊ ആ കലിയുഗത്തില് ഉള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് അപ്പൊ ഏറ്റവും ആവശ്യം ഏതാണ്, മഹാഭാരതമാണ് ഈ വേദങ്ങളെക്കാളിലും എന്നുള്ളതാണ്. അപ്പൊ അതുപോലും രചിച്ചു കഴിഞ്ഞു അല്ലെ വ്യാസദേവൻ. ശ്ലോകം 30. തഥാ ബീപദമേ ദേഹ്യോ ക്ഷാമാ ചൈവാത്മനാ വിഭുഃ. ഹരേ കൃഷ്ണ. സമ്പന്ന ഇവാഭാതി ബ്രഹ്മവർച്ചസ്യ സത്തമഃ. തഥാപി എന്നിരുന്നാലും, വധ ന്യൂനത, മേ എന്റെ, ദൈഹ്യഃ ശരീരത്തിൽ സ്ഥിതി ചെയ്യുന്ന, ഹി നിശ്ചയമായും, ആത്മാ ജീവാത്മാവ്, ച ഏവ പോലും, ആത്മന ഞാൻ തന്നെ, വിഭുഃ വേണ്ടുവോളം, അസമ്പന്നഃ അപര്യാപ്തമായ, ഇവ ആഭാതി കാണപ്പെടുന്നു, ബ്രഹ്മവർച്ചസ്യ വേദാന്തികളുടെ, സത്തമഃ ഉന്നതനായ. വിവർത്തനം. ശില പ്രപാദിക്ക് ജയ്. വേദങ്ങൾ ആവശ്യപ്പെടുന്ന എല്ലാറ്റിനാലും ഞാൻ പൂർണ്ണ സജ്ജനാണെങ്കിലും എനിക്ക് അപൂർണത അനുഭവപ്പെടുന്നു. അപ്പൊ വേദങ്ങൾ ഇതൊക്കെയാണ് എല്ലാവർക്കും പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ഭഗവാന്റെ നിർദ്ദേശം തന്നെയാണ് അല്ലെ, വേദങ്ങൾ ഭഗവാന്റെ വാക്കുകളാണ്. അപ്പൊ പിന്നെ എന്താണ് മഹാഭാരതം. ഇനി ഏറ്റവും അവസാനത്തത് എന്താണെന്നുണ്ടെങ്കിൽ, ഏറ്റവും അധപ്പതിച്ച ഒരാൾ പോലും സാധാരണ രീതിയിൽ ഭഗവത് വിശ്വാസം മനസ്സിലാക്കാൻ സാധിക്കാതെ, ഭഗവാനെ അറിയാത്ത ഒരാൾക്ക് പോലും ഭഗവാന്റെ അടുത്ത് എത്താവുന്ന രീതിയിലാണ് മഹാഭാരതം രചിച്ചിട്ടുള്ളത്. അപ്പൊ എല്ലാവരെയും ഭഗവത്ധാമത്തിലേക്ക് പോകാനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ എഴുതി കഴിഞ്ഞു, പുസ്തകങ്ങൾ എഴുതി കഴിഞ്ഞു. പിന്നെ എന്തുകൊണ്ടാണ് എനിക്ക് അപൂർണത അനുഭവപ്പെടുന്നത് എന്നുള്ളതാണ് വ്യാസദേവന്റെ സങ്കടം. ആ ഒരു എന്താണ് കൺഫ്യൂഷൻ, എന്താണ് ഒരു തീരുമാനമില്ല എന്ന് പറയില്ലേ, നമ്മൾ ആലോചിച്ച് കഴിഞ്ഞിട്ട് ഒരു പിടി കിട്ടുന്നില്ല എന്നുള്ള ഒരു അവസ്ഥ. ഭാവാർത്ഥം. ശീല പ്രപാദിക്ക് ജയ്. വേദസംബന്ധമായ നേട്ടങ്ങളുടെ എല്ലാ വിശദാംശങ്ങളിലും സന്ദേഹമന്യേ ശ്രീലവ്യാസദേവൻ സമ്പൂർണനായിരുന്നു. വേദങ്ങളിലെ നിർദ്ദിഷ്ട കർമ്മങ്ങൾ മൂലം ജഡവിഷയങ്ങളിൽ മുഴുകിയിരിക്കുന്ന ഇത് ഞാൻ എടുത്തിട്ടില്ല കേട്ടോ, ഞാൻ നിങ്ങൾക്ക് അതിന് മുമ്പത്തെ ശ്ലോകം തൊട്ടാണ് എന്നാണ് എന്റെ മനസ്സിലുണ്ടായിരുന്നത്. അതുകൊണ്ട് ഈ ഒരു ശ്ലോകം ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം, കേൾക്കണം കേട്ടോ. അപ്പൊ ഭാവാർത്ഥം. ശില പ്രപാദിക്ക് ജയ്. അപ്പൊ വേദസംബന്ധമായ നേട്ടങ്ങളുടെ എല്ലാ വിശദാംശങ്ങളിലും സന്ദേഹമന്യേ ശ്രീല വ്യാസദേവൻ സമ്പൂർണനായിരുന്നു. അപ്പൊ എന്താണെന്നുണ്ടെങ്കിൽ, വേദങ്ങൾ മുഴുവൻ ബൈഹാർട്ടാണ് ആർക്ക്, വേദവ്യാസന്. അതുപോലെ എന്താ പറയാ, അതിന്റെ ഓരോ വിശദാംശങ്ങളും അദ്ദേഹത്തിന് അറിയാം. പിന്നെയോ, വേദങ്ങളിലെ നിർദ്ദിഷ്ട കർമ്മങ്ങൾ മൂലം ജഡവിഷയങ്ങളിൽ മുഴുകിയിരിക്കുന്ന, എത്രാമത്തെ ശ്ലോകമാണ്, 30, ജീവസത്തകളെ പരിശുദ്ധീകരിക്കുക എന്നത് സാധ്യമാകുന്നു. എന്നാൽ ആത്യന്തികമായ നേട്ടം എന്നത് വ്യത്യസ്തമാണ്. അത് കൈവരിക്കാത്ത പക്ഷം പൂർണ്ണ സജ്ജനാണെങ്കിൽ പോലും ജീവസത്തയ്ക്ക് അതീന്ദ്രിയമായ സ്വാഭാവികാവസ്ഥയിൽ സ്ഥിതി ചെയ്യുവാൻ സാധ്യമല്ല. ശ്രീലവ്യാസദേവൻ ഇക്കാര്യം അറിഞ്ഞതുപോലെ കാണപ്പെടുകയാൽ അദ്ദേഹത്തിന് അസംതൃപ്തി അനുഭവപ്പെട്ടു. അപ്പൊ ഇവിടെ എന്താ പറയണത് എന്നുണ്ടെങ്കിൽ, വേദങ്ങളിലെ നിർദ്ദിഷ്ട കർമ്മങ്ങൾ, അതായത് ഞാൻ പറയണ്ടല്ലോ, വേദങ്ങളിലെ ആദ്യത്തെ ഭാഗം എന്താണെന്ന് പറഞ്ഞത് നമ്മള് കർമ്മകാന്ഡം എന്ന് പറഞ്ഞു അല്ലെ, അവസാനത്തെ സെക്ഷനാണ് അതിൽ ഉപനിഷത്ത് എന്നുള്ളത് വരിക. അപ്പൊ അതിലെന്താണ്, അതിലത്തെ നിർദ്ദിഷ്ട കർമ്മങ്ങളൊക്കെ ചെയ്യും, അതിനനുസരിച്ച് കർമ്മങ്ങളൊക്കെ ചെയ്തിട്ട് ജഡവിഷയങ്ങൾ, അതായത് ഭൗതിക കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്
അതായത് നമ്മൾക്ക് സമ്പത്ത് വേണം, അല്ലെങ്കിൽ നമ്മൾക്ക് സുഖം വേണം, അല്ലെങ്കിൽ നമ്മൾക്ക് അസുഖങ്ങൾ ഉണ്ടാവരുത്, ഇതിനൊക്കെ വേണ്ടിയിട്ട് പല പൂജകളും അതിൽ പറഞ്ഞിട്ടുണ്ടാവും. ഇന്ന ദേവതമാരെ ആരാധിക്കാനായിട്ട് അതിൽ പറഞ്ഞിട്ടുണ്ടാവും. അപ്പൊ ആ കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞിട്ട് എന്താ ചെയ്യുക, നമ്മളുടെ എന്താണ് ജീവസത്തകളെ പരിശുദ്ധീകരിക്കുക എന്നത് സാധ്യമാകുന്നു. അപ്പൊ നമ്മൾക്ക് എന്തായാലും ഭഗവാനും ബന്ധപ്പെട്ട് ചെയ്യുന്ന ഏത് കർമ്മങ്ങളും യജ്ഞങ്ങളാണ് അല്ലെ. അപ്പൊ ആ യജ്ഞങ്ങൾ നമ്മളെ ശുദ്ധീകരിക്കാനുള്ളതാണ്. ഏത് യജ്ഞങ്ങളും, ഈവൻ നമ്മൾ ദേവതമാർക്ക് വേണ്ടിയിട്ട് നമ്മളൊരു യജ്ഞം ചെയ്യുകയാണെങ്കിലും അത് ഇൻഡയറക്റ്റ് ആയിട്ട് പോകുന്നത് ആർക്കാണ്? ഭഗവാനാണ്, ഭഗവാൻ കൃഷ്ണനാണ്. അതുകൊണ്ട് തന്നെ അപ്പൊ ഇത് ജീവസത്തകളെ പരിശുദ്ധീകരിക്കാനായിട്ട്, നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിക്കാനായിട്ട് സാധ്യമാവും ഇങ്ങനത്തെ കർമ്മങ്ങൾ നമ്മൾ ചെയ്ത വേദങ്ങൾ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ആത്യന്തികമായ നേട്ടം എന്നത് വ്യത്യസ്തമാണ്. എന്നാൽ എന്താണ് നമ്മുടെ മനുഷ്യ ജീവിതത്തിന്റെ ഏറ്റവും വലിയ നേട്ടം എന്ന് പറയുന്നത്? എന്താണ്? എന്തായിരിക്കണം നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത്? എന്താണ്? നമ്മൾക്ക് ജന്മ മൃത്യു ജര വ്യാധി, ജനനം മരണം വാർദ്ധക്യം രോഗം എന്നുള്ളത് ഉണ്ടാവാൻ പാടില്ല. അതിൽ നിന്ന് രക്ഷപ്പെടുക എന്നുള്ളതാണ് ഏറ്റവും വലിയ നേട്ടം എന്ന് പറയുന്നത്. ആ നേട്ടം കൈവരിക്കാനായിട്ട് ഇതുകൊണ്ട് സാധ്യമാവില്ല എന്നാണ് പറയുന്നത്. അപ്പൊ അത് കൈവരിക്കാത്ത പക്ഷം പൂർണ്ണ സജ്ജനാണെങ്കിൽ പോലും ജീവസത്തയ്ക്ക് അതീന്ദ്രിയമായ സ്വാഭാവികാവസ്ഥയിൽ സ്ഥിതി ചെയ്യുക സാധ്യമല്ല. നമ്മളുടെ അതീന്ദ്രിയമായ സ്വാഭാവികാവസ്ഥ എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ജീവാത്മാവിന്റെ അവസ്ഥയാണ്. ആ ജീവാത്മാവിന്റെ അവസ്ഥ എന്താണ്? ഈ മൂന്ന് പ്രകൃതികളും ഗുണങ്ങളൊന്നും ഇല്ലാതെ ഭഗവാന്റെ ശാശ്വതാംശത്തിന്റെ ലെവലിൽ ഇരിക്കുക എന്നുള്ളതാണ്. അതായത് പരമമായ ആനന്ദത്തിൽ ഇരിക്കുക, ദുഃഖങ്ങളില്ലാതെ, ദുഃഖത്തിലോ സന്തോഷത്തിലോ ഒരു വ്യത്യാസവും കാണാതെ ആ ഭഗവാന്റെ ആ അംശമായിട്ടുള്ള ജീവാത്മാവിന്റെ അവസ്ഥയുണ്ടോ ആ അവസ്ഥയിൽ എത്തുക എന്നുള്ളതാണ് എന്തെന്ന് അതീന്ദ്രിയമായ സ്വാഭാവികാവസ്ഥ എന്ന് പറയുന്നത്. പക്ഷെ അതിന് ഈ കർമ്മങ്ങളൊന്നും സഹായിക്കില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് എന്തുണ്ടായി? ശ്രീല വ്യാസദേവൻ ഇക്കാര്യം മറന്നതുപോലെ കാണപ്പെടുകയാൽ അദ്ദേഹത്തിന് അസംതൃപ്തി അനുഭവപ്പെട്ടു. അപ്പൊ അതുകൊണ്ട് എന്താണ് ശ്രീല വ്യാസദേവന്റെ ഉള്ളില് ഒരു അസംതൃപ്തി വന്നു. ഞാൻ എന്തായാലും എന്തോ ചെയ്യാൻ മറന്നു പോയിട്ടുണ്ട്, ഇതിനേക്കാൾ കൂടുതൽ എന്തോ ഇവർക്ക് വേണ്ടി ചെയ്യാനുണ്ട് എന്നുള്ള ഒരു ചിന്ത അദ്ദേഹത്തിന്റെ ഉള്ളിൽ വന്നു എന്നുള്ളതാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. പുസ്തകമുള്ളവരുണ്ടോ? ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ശ്ലോകം കൂടി നമ്മൾക്ക് എടുക്കായിരുന്നു. ശ്ലോകം 31 എടുക്കാമോ? ഹരേ കൃഷ്ണ. 5 മിനിറ്റ് ഉണ്ട്. ഓക്കെ, എടുക്കാം മാതാജി. ആൾക്കാരെ റിപ്പീറ്റ് ചെയ്തോളൂ കേട്ടോ. സോറി കേട്ടോ, ഞാൻ അടുത്ത തവണ ഇങ്ങനത്തെ ഒരു മിസ്റ്റേക്ക് വരാതിരിക്കാൻ ശ്രമിക്കാം. എന്റെ കയ്യിൽ നിന്ന് പറ്റിയ ഒരു തെറ്റാണ്, ഞാൻ ക്ഷമ ചോദിക്കാം. ഗ്യാസ് കൂടെ പിടിച്ചോണ്ട് മക്കളെ. കിംവാ ഭാഗവതാ ധർമാന പ്രായേണ നിരൂപിതാഃ. ഹരേ കൃഷ്ണ. ഭാഗവതാ ധർമ്മ ന പ്രായേണ നിരൂപിതാഃ. പ്രിയാ പരമഹംസാനാം ത ഏവാഹ്യ അച്യുത പ്രിയാഃ. സ്ലൈഡ് മാറ്റിയില്ല മാതാജി, കാണാൻ പറ്റില്ല സ്ലൈഡ്. അതാണ് മാതാജി, സോറി മാതാജി, ഞാനത് അതിന്റെ ഈ ഇതിൽ വന്നു കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് എനിക്ക് ഒരു ഇത് തെറ്റ് പറ്റിയതാണ് ഒരു പേജ്. ഹരേ കൃഷ്ണ. ഓക്കെ, അപ്പൊ ഇനി എല്ലാ ആൾക്കാര് റിപ്പീറ്റ് ചെയ്യുക. പ്രിയ പരമഹംസാനം ത ഏവഹ്യച്യുത പ്രിയാഃ. പരമഹംസാനാം കിംബ അഥവാ ഭാഗവതാഹ ധർമാഹ ജീവാത്മാക്കളുടെ ഭക്തിയുത പ്രവർത്തനങ്ങൾ ന ഇല്ല. പ്രായേണ മിക്കവാറും നിരൂപിതാഹ നിർദ്ദേശിച്ചു. പ്രിയാഹ പ്രിയപ്പെട്ട പരമഹംസാന പരിപൂർണരായവരുടെ തേ ഏവ അതും ഹി നിശ്ചയമായും അച്യുത വീഴ്ച സംഭവിക്കാത്ത പ്രിയാഹ ആകർഷിക്കുന്ന വിവർത്തനം. പരമഹംസർക്കും അച്യുതനായ ഭഗവാനും പ്രിയപ്പെട്ടതായ ഭഗവത് ഭക്തിയുടെ സേവനത്തെ ഞാൻ സവിശേഷമായി ചൂണ്ടിക്കാട്ടാത്തതിനാലാകാം ഇങ്ങനെ സംഭവിച്ചത്. അപ്പൊ ഇപ്പൊ വ്യാസദേവൻ എന്റെ ഉള്ളിൽ എന്താണ് ഞാൻ എല്ലാം ചെയ്തിട്ടുണ്ട്, എന്നാലും എന്താണ് ബാക്കി നിൽക്കുന്നത് എന്നുള്ളത്. അപ്പൊ ഇപ്പൊ ഉള്ളിൽ വരികയാണ് ആര്? വ്യാസദേവൻ എന്താ വരുന്നത്? പരമഹംസർക്കും അച്യുതനായ ഭഗവാനും പ്രിയപ്പെട്ടതായ ഭഗവത് ഭക്തിയുടെ സേവനത്തെ ഞാൻ സവിശേഷമായി ചൂണ്ടിക്കാട്ടിച്ചിട്ടില്ല. ഇത്രയും വേദങ്ങള് പകുത്തു, അതിനെക്കുറിച്ചൊക്കെ പുരാണങ്ങൾ എഴുതി അല്ലെ, മഹാഭാരതം എഴുതി. പക്ഷെ അതിലൊന്നും എന്താണ് ചെയ്യാത്തത്? വേദവ്യാസൻ എന്താണ് ചെയ്യാത്തത്? ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തെ സവിശേഷമായി ചൂണ്ടിക്കാണിച്ചിട്ടില്ല. ആ ഭക്തിയുടെ സേവനം ആണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ഭഗവാന്റെ അടുത്ത് എത്താനായിട്ട് അല്ലെ. ഭഗവത്ഗീതയിൽ നമ്മൾക്ക് എടുത്തെടുത്ത് പറയുന്നുണ്ട് എന്താണ്? ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യണം, ഹരേകൃഷ്ണ മന്ത്രം ജപിക്കണം, എന്നാലാണ് ഭഗവാന്റെ അടുത്ത് എത്താനായിട്ട് സാധിക്കുക. മന്മനാഭ ഭക്തോ, എപ്പോഴും എന്നെ സ്മരിക്കണം, എന്നിൽ ഭക്തി പ്രകടിപ്പിക്കുക, എന്നെ പ്രണമിക്കുക, എപ്പോഴും എന്നെ സ്മരിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതൊക്കെയാണ് ഭഗവാൻ പറയുന്നത് അല്ലെ, ഭഗവാന്റെ അടുത്ത് എത്താനുള്ള യോഗ്യതയായിട്ട്. പക്ഷെ അതിനെ കുറിച്ചിട്ട് ഈ പുസ്തകത്തിലൊന്നും വർണ്ണിച്ചിട്ടില്ല, ഈ പുരാണങ്ങളിലും വേദങ്ങളിലും ഇല്ല. അപ്പൊ അതുകൊണ്ടായിരിക്കാം
ഈ പ്രകാരം എനിക്ക് ആ ഒരു തൃപ്തി കിട്ടാത്തത് എന്ന് വേദവ്യാസന് മനസ്സിലാവുകയാണ്. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ശ്രീല വ്യാസദേവന് അനുഭവപ്പെട്ട അസംതൃപ്തിയുടെ കാരണം ഇവിടെ അദ്ദേഹത്തിന്റെ സ്വന്തം വാക്കുകളാൽ പ്രകടമാക്കിയിരിക്കുന്നു. ഭഗവത് ഭക്തിയുടെ സേവനമാണ് ജീവാത്മാക്കളുടെ സ്വാഭാവിക അവസ്ഥ എന്നതിനാൽ ഇപ്രകാരം അനുഭവവേദ്യമാകുന്നു. സേവനം എന്ന സ്വാഭാവിക അവസ്ഥയിൽ ഒരുവൻ ഉറച്ചു നിൽക്കാത്ത പക്ഷം ഭഗവാനോ ജീവാത്മാവിനോ പരിപൂർണമായി തൃപ്തനായി തീരുക സാധ്യമല്ല. അപ്പൊ എന്താ പറയുന്നത്? നമ്മൾ എല്ലാവർക്കും ഒരു സ്വാഭാവികമായിട്ടുള്ള അവസ്ഥയുണ്ട്. അപ്പം നമ്മളുടെ ആത്മാവ് എന്ന് പറയുന്നത് എന്താണ്? ഭഗവാന്റെ അംശമാണ് അല്ലെ. അപ്പൊ ആ ഭഗവാനെ കുറിച്ച് ചേർന്ന് നിൽക്കുമ്പോൾ മാത്രമാണ് ആ ഒരു പൂർണ്ണ സംതൃപ്തി നമ്മൾക്ക് ലഭിക്കുള്ളൂ. ഇപ്പൊ നമ്മൾ തന്നെ നമ്മളുടെ വീട്ടിലാണ് നമ്മൾക്ക് എല്ലാവർക്കും ഇപ്പൊ നമ്മൾ കരുതുന്നു നമ്മളുടേതല്ല, എല്ലാം ഭഗവാൻ തന്നതാണ് എന്നുണ്ടെങ്കിൽ കൂടി നമ്മളുടെ വീട്ടിൽ നിന്ന് ഒരു ഏതെങ്കിലും ഒരു വീട്ടിലേക്ക് ഒരു ഗസ്റ്റ് ആയിട്ടോ അങ്ങനെയായിട്ട് ഒരു 3-4 ദിവസത്തേക്ക് നമ്മൾ പോവുകയാണെന്ന് വിചാരിക്കും. നമ്മുടെ റിലേഷൻസ് ഏതെങ്കിലും ഒരു വീട്ടിൽ ഏതെങ്കിലും ഒരു കാര്യമുണ്ട്, അവിടെ എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ നടക്കുന്നുണ്ടെങ്കിൽ നമ്മൾ പോവുകയാണെന്ന് വിചാരിക്കും. അപ്പൊ അവിടെ പോയി കഴിഞ്ഞു കഴിഞ്ഞാലും ആ ഒരു അതിലൊക്കെ നമ്മൾ എൻജോയ് ചെയ്യില്ല എന്നല്ല പറയുന്നത്. അവിടുത്തെ എല്ലാ കാര്യങ്ങളും നമ്മൾ ഇൻവോൾവ് ആകും അല്ലെ. അതൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാലും നമ്മുടെ വീട്ടിലേക്ക് വരാനുള്ള ഒരു ആഗ്രഹം നമുക്ക് എപ്പോഴും ഉണ്ടാവും. ഒരു മാക്സിമം ഒരു 2-3 ദിവസം. അത് കഴിയുമ്പോഴേക്കും നമ്മൾക്ക് എന്ത് തോന്നും? നമ്മുടെ വീട്ടിലെത്തണം, നമ്മുടെ ആ സ്വതസിദ്ധമായിട്ടുള്ള അവസ്ഥയിലെത്തണം, നമ്മുടെ ആ റൂട്ടീനിലേക്ക് തിരിച്ചു വരണം എന്ന് നമ്മൾക്ക് തോന്നും. ഇത്രയും നമ്മൾ ഫോറിൻ കൺട്രിയിൽ ഒരു ടൂർ പോകുന്ന ആൾക്കാരാണെങ്കിൽ പോയിട്ടുള്ള ആൾക്കാർക്ക് തോന്നും. ഒരു 4-5 ദിവസം ഒരു tedious ആയിട്ട് നമ്മൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവിടെയൊക്കെ ചുറ്റി സന്ദർശിച്ച് കഴിഞ്ഞു കഴിഞ്ഞാലും നമ്മളുടെ വീട്ടിലെ ഭക്ഷണം, നമ്മളുടെ വീട് അത് നമ്മൾക്ക് മിസ്സാവും അല്ലെ. അത് എന്തുകൊണ്ടാണ്? നമ്മുടെ യഥാർത്ഥ സ്ഥാനം നമ്മൾ വിചാരിക്കും നമ്മൾ പഴകിയിട്ടുള്ളത് അതാണ്. അതുപോലെ നമ്മുടെ ജീവാത്മാവാണ് നമ്മുടെ യഥാർത്ഥ സത്ത എന്ന് പറയുന്നത് അല്ലെ. ആ ജീവാത്മാവിന്റെ യഥാർത്ഥ സ്ഥാനം എന്ന് പറയുന്നത് എന്താണ്? ഭഗവാന്റെ ധാമമാണ്, ഭഗവാന്റെ അംശമാണ്. ഭഗവാന്റെ ധാമമാണ് നമ്മുടെ സ്വന്തം വീട് എന്ന് പറയുന്നത്. ഇതെല്ലാം വാടക വീടാണ്. നമ്മുടെ ശരീരവും വാടകയ്ക്ക് നമുക്ക് കിട്ടുന്നതാണ് അല്ലെ. കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭഗവാൻ പറയും ഇത് കഴിഞ്ഞ അടുത്ത വീട്ടിലേക്ക് പോയിക്കോളൂ എന്ന് പറയുമ്പോൾ നമ്മൾ അടുത്ത ശരീരം സ്വീകരിക്കണം. പക്ഷെ നമ്മളുടെ യോഗ്യതയ്ക്ക് അനുസരിച്ചാണ് നമ്മൾക്ക് വാടക വീട് കിട്ടുക എന്ന് മാത്രം അല്ലെ. നമ്മളുടെ പ്രവൃത്തികളാണ് നമ്മളുടെ ഇവിടെ നമ്മൾ മറ്റേത് സാധാരണ ഇതിൽ നമ്മളൊരു വാടക വീട്ടിൽ നിന്ന് അടുത്ത വാടക വീട്ടിലേക്ക് പോകാന്ന് പറയാൻ എന്താ ഇതിൻ്റെ ശരിക്കും നമ്മൾ എന്ത് സമ്പാദിച്ചിരിക്കുന്നു അതനുസരിച്ച് നമുക്ക് കുറച്ചും കൂടി സൗകര്യമുള്ള വീട്ടിലേക്ക് പോവാം. പക്ഷെ ഇവിടെ നമ്മുടെ പ്രവൃത്തികളാണ് നിർണ്ണയിക്കുന്നത് ഇതിനേക്കാളും നല്ല വീട്ടിലേക്കാണ് പോകുന്നത്, ചീത്ത വീട്ടിലേക്കാണ് പോകുന്നത്. എക്സാക്ട്ലി സെയിം അതുപോലെ തന്നെയാണ് അല്ലെ. അപ്പൊ അതുപോലെ ജീവാത്മാവിന് എന്ന് പറയുന്നത് സംതൃപ്തി എവിടെയാണ്? ഭഗവത് ധാമത്തിലാണ്. അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഒരുവൻ എന്താണ്? സേവനം. അപ്പൊ അതുപോലെ തന്നെ ഭഗവാന്റെ അംശമാണ്, ഭഗവാനാണ് എല്ലാം തരുന്നത്. ഭഗവാന്റെ സേവകനായിട്ടാണ് നമ്മുടെ സ്ഥാനമുള്ളത്. അപ്പൊ ഭഗവാന്റെ സേവകനായിട്ട് നമ്മൾ ഭക്തി സേവനമൊക്കെ ചെയ്യുന്നിടത്തോളം ആ ജീവാത്മാവ് സംതൃപ്തനാവില്ല എന്നാണ് പറയുന്നത്. വ്യാസദേവന് ഈ ന്യൂനത അനുഭവപ്പെട്ട നേരം അദ്ദേഹത്തിന്റെ ആത്മീയ ആചാര്യനായ നാരദമുനി അദ്ദേഹത്തിന്റെ പക്കൽ എത്തിച്ചേർന്നു. അത് താഴെ പറയും പ്രകാരം വിവരിച്ചിരിക്കുന്നു. അപ്പോഴാണ് എന്ത് പറയുന്നത്? അപ്പൊ ഇങ്ങനെ ഇതായിരിക്കാം കാരണം, എന്നാലും ഉറപ്പില്ല. വ്യാസദേവന് എന്തോ ഒരു കുറവുണ്ട് ഞാൻ ചെയ്തതിലെല്ലാം എന്നുള്ള ഒരു വിഷമം വ്യാസദേവന്റെ ഉള്ളിലുണ്ട്. ആ സമയത്താണ് ആര് വരുന്നത്? നാരദമുനി അവിടേക്ക് എത്തുന്നത്. അപ്പൊ നാരദമുനിയാണ് ഇനി വ്യാസദേവന് യഥാർത്ഥ ജ്ഞാനം കൊടുക്കാൻ പോകുന്നത്. നാരദമുനി എന്ന് പറയുന്നത് വ്യാസദേവന്റെ ഗുരുവാണ്. ആക്ച്വലി നമ്മള് മൗത്ത ഗൗഡീയ സമ്പ്രദായം എന്നാണ് നമ്മൾ ഇസ്കോനെ പറയുക. അപ്പൊ അത് പറയുമ്പോ എങ്ങനെ പറയാ? നമ്മള് ഭഗവാനിൽ നിന്ന് ബ്രഹ്മാവിന് വേദജ്ഞാനം ലഭിച്ചു. ബ്രഹ്മാവിൽ നിന്ന് ആർക്ക് ലഭിച്ചത്? നാരദന് കിട്ടി. നാരദനിൽ നിന്നാണ് വ്യാസദേവനിലേക്ക് വരുന്നത്. അപ്പൊ വ്യാസദേവരെ ഗുരുവാണ് നാരദര്. അപ്പൊ അതിനെ കുറിച്ചൊക്കെ നമുക്ക് വിശദമായിട്ട് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.